റെഗുലറായിട്ട് പല്ല് ഗ്രൈൻഡ് ചെയ്യുന്നവരിൽ ഇനാമൽ ലോസ് ഉണ്ടാവുകയും ഇത് കാരണം തേയ്മാനം ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ പല്ല് തേഞ്ഞു പോകുന്ന സമയത്ത് നമ്മുടെ ലോവർ ഫേഷ്യൽ ഹൈറ്റ് കുറയുകയും നമ്മുടെ ഫേസിന് കൂടുതലൊരു ഓൾഡർ അപ്പിയറൻസ് ഉണ്ടാവുകയും ചെയ്യും. കാരണം നമ്മുടെ പല്ല് തേയ്മാനം സംഭവിക്കുമ്പോൾ ഈ ഹൈറ്റ് കുറയുന്നത് കാരണം നമ്മുടെ ചീക്സ് കുറേ സാഗ് ചെയ്യുകയും ഇത് നമ്മുടെ കൂടുതലൊരു ഓൾഡർ അപ്പിയറൻസിന് കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് പല്ല് ഗ്രൈൻഡ് ചെയ്യുന്ന ഹാബിറ്റ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ഡെൻറ്റിസ്റ്റിനെ വിസിറ്റ് ചെയ്യുക, എന്നിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക.